തലസ്ഥാന നഗരമായ തിരുവനന്തപുരം അടക്കം കേരളത്തിലെ ഏതാനും ജില്ലകളിൽ അപ്പേരൽ പാർക്ക് ഉൾപ്പെടെ 3,500 കോടി രൂപയുടെ പുതിയ വ്യവസായ പദ്ധതി തുടങ്ങാനുള്ള തീരുമാനത്തിൽ നിന്ന് താങ്കൾ പിന്തിരിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയൊരു കടുത്ത നിലപാട് കൈക്കൊള്ളാൻ പ്രേരിപ്പിച്ച പ്രധാന കാരണം എന്താണ്? എൻ്റെ പിതാവാണ് ഈ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്കുള്ള ചുവടുവെച്ചത്. ജേക്കബ് ചേട്ടൻ. അതെ. അപ്പോൾ അന്ന് അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പ്രധാനമായിട്ടുണ്ടായൊരു കാരണമെന്ന് പറയുന്നത്, 10 പേർക്ക് ഇവിടെ തൊഴിൽ, സ്ഥിരമായിട്ടുള്ള തൊഴിൽ കൊടുക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശമായിരുന്നു. സാധാരണ രീതിയിൽ വ്യവസായം എന്ന് പറയുമ്പോൾ ലാഭമുണ്ടാക്കുക, അതുമാത്രമാണ് ഭൂരിഭാഗം വ്യവസായികളുടെയും ഒരു ചിന്ത. പക്ഷേ എൻ്റെ ഫാദറ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഈ നാട്ടുകാർക്ക് സ്ഥിരമായിട്ടുള്ള ഒരു തൊഴിൽ കൊടുക്കുക, വരുമാനമുണ്ടാക്കുക. പക്ഷേ ആ 10 തുടങ്ങിയ ആ പ്രസ്ഥാനം ഇന്ന് 53 വർഷം പിന്നിടുകയാണത്. ഇപ്പോൾ ഞങ്ങൾ 15,000 ആളുകൾക്കാണ് മൊത്തം തൊഴിൽ കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയ തൊഴിൽദായകരാണ്. ഇന്ന് കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. അപ്പോൾ 10 പേര് എന്ന് വിചാരിച്ച് തുടങ്ങിയ സംരംഭം 15,000 ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന സമയത്തും ഞങ്ങളുടെ ആ പിതാവിൻ്റെ അതേ ആശയം തന്നെയാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. ഒരു വ്യവസായം നടത്തുമ്പോൾ ലാഭമുണ്ടാക്കുക, ലാഭമുണ്ടാകണം. പക്ഷേ അതിനേക്കാളുപരി നമ്മുടെ നാട്ടിൽ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ പഠിച്ചിറങ്ങുന്ന യുവതി യുവാക്കൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാകണം. ഇന്ന് ഏതാണ്ട് 75 ലക്ഷം മലയാളികൾ, അതായത് ഞാൻ പറയുന്നത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ, ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനുമുള്ള അത്രയും ആളുകൾ തൊഴിലില്ലാതെ നിൽക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഏതാണ്ട് 61 ലക്ഷം മലയാളികൾ അന്യസംസ്ഥാനങ്ങളും വിദേശത്തുമായിട്ട് പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ. ഇനി ഇതിനേക്കാളൊക്കെ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളം എപ്പോഴും പറയും ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, ഇവിടെ തേനാണ് പാലാണ് എന്നൊക്കെ നമുക്ക് വായിക്കുമ്പോൾ വളരെ സുഖമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ മലയാളികൾ തന്നെ ഇവിടെ വ്യവസായം തുടങ്ങി അവൻ ജീവനം കൊണ്ട് നാട് കടന്ന് അന്യസംസ്ഥാനങ്ങളിൽ, അതായത് കേരളം വിട്ട് അന്യസംസ്ഥാനങ്ങളിൽ പോയി നമ്മുടെ മലയാളികൾ തുടങ്ങിയിരിക്കുന്ന വ്യവസായങ്ങളിൽ മാത്രം ഏതാണ്ട് 40 ലക്ഷം ആളുകൾക്ക് തൊഴിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മലയാളികളുടെ റിസോഴ്സസ്, അവൻ്റെ കഴിവുകൾ, അവൻ്റെ സമയം, അവൻ്റെ പണം എന്തുകൊണ്ട് ഇവിടെ വിനിയോഗിക്കപ്പെടുന്നില്ല?